ഈ പശ്ചിമാഫ്രിക്കയിലെ ഘാനയിൽ ഒരു ഹെലികോപ്റ്റർ അപകടമുണ്ടായി. 2 മന്ത്രിമാരുൾപ്പെടെ 8 പേർ അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ പ്രതിരോധ മന്ത്രി, പരിസ്ഥിതി മന്ത്രി എന്നിവരുമൊക്കെ ഉൾപ്പെടുന്നു. അക്രയിൽ നിന്നും ഒബുവാസിയിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അനേന സതീഷാണ് വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേർന്നത്. അനേന, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ 2 മന്ത്രിമാർ ഉൾപ്പെടെ മരണപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത. അപകടത്തിൽപ്പെട്ട് എന്താണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന ഇതുവരെയുള്ള വിവരങ്ങൾ? അതേ സേതു, ഇന്നലെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി എഡ്വേർഡ് ഒബാൻ ബോമ, അതുപോലെ തന്നെ പരിസ്ഥിതി മന്ത്രി ഇബ്രാഹിം മുർത്തല മുഹമ്മദ് എന്നിവരുൾപ്പെടെ 8 പേരാണ് അപകടത്തിൽ മരിച്ചതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇവർ സഞ്ചരിച്ചിരുന്ന വ്യോമസേന ഹെലികോപ്റ്റർ തെക്കൻ വനത്തിൽ തകർന്നു വീഴുകയായിരുന്നു. ഈ അനധികൃത ഖനനം ഉൾപ്പെടെ വലിയ പ്രശ്നം നടക്കുന്ന ഒരു മേഖലയാണ് ഈ ഒബുവാസി എന്ന് പറയുന്നത്. അത്തരത്തിൽ ഈ അനധികൃത ഖനനം തടയുന്നതുമായി ബന്ധപ്പെട്ട ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയ സംഘമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അക്രയിൽ നിന്ന് ഒബുവാസിയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. അക്രയിൽ നിന്ന് പറന്നുയർന്ന് അല്പസമയത്തിനകം തന്നെ ഈ ഹെലികോപ്റ്റർ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപകട കാരണം എന്തായാലും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഈ അപകടത്തിൽ നിലവിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, ഇത് സംബന്ധിച്ച അപകടം എങ്ങനെയാണ് ഉണ്ടായതെന്ന് അടക്കമുള്ള വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ ഈ തുടർന്നുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും ഘാന പ്രസിഡന്റ് ജോൺ മഹാമ അപകടത്തെ അപലപിച്ചിട്ടുണ്ട്. നിലവിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായാണ് ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം ചെയ്തു. ശരി അനേന, ഓക്കെ. അപ്പോൾ അനേനയാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.